ഹായ് ഹലോ നമസ്കാരം വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന ചെറിയ 2 ടിപ്പാണ്. അതിലൊന്ന് മിക്സി എങ്ങനെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ മിക്സി ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പല രീതിയിൽ എല്ലാവരും മിക്സി ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്, എന്നാൽ ഇത് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ സ്ത്രീകൾ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് കഴിക്കുക, അല്ലെങ്കിൽ കഴിക്കാൻ മടി, സമയം കിട്ടാറില്ല, കുട്ടികളെ സ്കൂളിൽ വേണം അല്ലെങ്കിൽ ഓഫീസിൽ പോകണം, അങ്ങനെയൊക്കെയുള്ളവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്. നമ്മുടെ ബോഡി എപ്പോഴും ഹെൽത്തി ആയിട്ട് വെക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് മറ്റാരും നമ്മളെ സഹായിച്ചു തരില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പം നമുക്ക് രാവിലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് അതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം തന്നെ കുറച്ച് കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ഇപ്പം നമുക്ക് ഇത് എണ്ണിയെടുക്കാവുന്ന കടലയേ ഉള്ളൂ. ആദ്യം നമുക്ക് ബൗളിലേക്ക് അത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ഉണക്കമുന്തിരിയാണ് എടുക്കുന്നത്. അതും ഈ കടല എടുത്തതിൻ്റെ അതേ അളവിലാണ് എടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ആൽമണ്ടും വാൾനട്ടുമാണ്. ഞാൻ വാൾനട്ട് 2 പീസും ആൽമണ്ട് ഒരു 4 പീസുമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇതിൽ നല്ല അഴുക്കുണ്ടാവും, നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കണം. നമ്മൾ ആൽമണ്ട് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാനും പ്രഷർ കുറയ്ക്കാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ആൽമണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും വെയിറ്റ് ലോസിനും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് വാൾനട്ട് സഹായിക്കും. ഇപ്പം ആൽമണ്ടിൻ്റെയും വാൾനട്ടിൻ്റെയും കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഉണക്കമുന്തിരി കഴിക്കുന്നത്. അത് കഴിച്ചാൽ ഇതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറയാനും ഷുഗർ കുറയാനും പിന്നെ ക്യാൻസറിനെതിരെ പ്രവർത്തിക്കാനും പിന്നെ നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ കുറവുള്ളവർക്ക് ഉണക്കമുന്തിരി കഴിക്കുന്നതുകൊണ്ട് ബ്ലഡ് കൂടുതൽ ഉണ്ടാവാനും സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് കിളിർക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും ഷുഗറും പ്രഷറും ഒക്കെ കുറയാനും കുതിർത്ത കടല കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ചു വെക്കുകയാണ്. ഒരു രാത്രി ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇത് എടുക്കുന്നത്. ഇപ്പം ഇതെല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയില്ലേ, ആ മുന്തിരിങ്ങയുടെ ഒരു കളറാണത്. ഞാൻ ഈ വെള്ളം കളയില്ല, ഈ വെള്ളം ഞാൻ കുടിക്കും. എന്നിട്ട് ഈ ആൽമണ്ടിൻ്റെ തൊലിയും കളയുന്നില്ല. തൊലി കളഞ്ഞ് കഴിക്കുന്നതിനേക്കാൾ തൊലിയോടുകൂടി കഴിക്കുന്നതാണ് ഗുണം. ഇപ്പം ഇവയുടെ എല്ലാത്തിൻ്റെയും ഗുണങ്ങളെപ്പറ്റി ഞാനിപ്പോൾ പറഞ്ഞു. അപ്പം നമ്മൾ ഇത് ദിവസവും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. നമുക്ക് പലപ്പോഴും നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിനിടയിൽ നമ്മുടെ ആരോഗ്യകാര്യത്തെപ്പറ്റി ശ്രദ്ധിക്കാനൊന്നും ടൈം കിട്ടാറുണ്ടാവില്ല. അപ്പം നമ്മളെക്കൊണ്ട് പറ്റുന്ന ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നമ്മളൊരു 35-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വൈറ്റമിൻ്റെ മരുന്ന്, അതിൻ്റെ മരുന്ന്, ഇതിൻ്റെ മരുന്ന്, അങ്ങനെ എല്ലാം കഴിക്കേണ്ടി വരും. അപ്പം നമ്മൾ ആരോഗ്യമുള്ള സമയത്ത് ഇങ്ങനെയുള്ള നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കഴിക്കുക. അപ്പം ഇതുവരെയും ഇങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമുണ്ടാവും. യൂസ്ഫുള്ളായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. ഇതാണ് എൻ്റെ മിക്സി. രാവിലെ കടലയ്ക്ക് അരച്ച സമയത്ത് വെള്ളം കൂടിപ്പോയിട്ട് ജാറിൽ നിന്ന് ഒരുപാട് അരപ്പ് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചു, പക്ഷേ എന്നാലും കുറേ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പിന്നെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതിൻ്റെ വയറിലൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ വയർ ഒന്നെടുത്ത് കെട്ടി വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതിലൊക്കെ വെള്ളം കയറും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഒന്ന് കെട്ടി വെക്കാം. ഇപ്പം ഞാൻ മിക്സി ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. നമുക്കത് 1 സ്പൂണോ 1.5 സ്പൂണോ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് സോഡ നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു നാരങ്ങയുടെ നീരാണ് എടുക്കുന്നത്. അത്യാവശ്യം നീരുള്ള ഒരു നാരങ്ങയാണിത്. ഇനി ആ നാരങ്ങയുടെ നീര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് സോഡ മൈൽഡായിട്ടുള്ള ഒരു ആൽക്കലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കാം. നന്നായിട്ട് തന്നെ ക്ലീൻ ആവുകയും ചെയ്യും.
നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഈ ബേക്കിംഗ് സോഡ തന്നെയല്ലേ എടുക്കുന്നത്. അതുകൊണ്ട് ഇത് നോൺ ടോക്സിക് ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വീട്ടിനകത്ത് നമ്മളുടെ ഈ കിച്ചണിലൊന്നും ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഈ നാരങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് താഴെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം ടേബിളിൻ്റെ പുറത്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ ടേബിളിലൊക്കെ ഈ ലിക്വിഡ് ആവില്ല. അതുകൊണ്ട് ഞാൻ താഴെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമുക്കിനി ഈ ഒരു മിക്സ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ മിക്സിയുടെ പുറത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ അഴുക്കുള്ള ഭാഗത്ത് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ മിക്കപ്പോഴും അരയ്ക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൽ നിന്ന് അരപ്പ് കളയാറുണ്ട്. പക്ഷേ എനിക്കത് കറക്റ്റായിട്ടൊന്നും എപ്പോഴും ഒന്നും മിക്സി വൃത്തിയാക്കാനുള്ള ടൈം കിട്ടാറില്ല. ജസ്റ്റ് ടിഷ്യൂവോ എന്തെങ്കിലും ഒരു തുണിയോ വെച്ചിട്ട് തുടയ്ക്കാറാണ് പതിവ്. ഇങ്ങനെ മിക്സിയിൽ നിന്ന് കളയുന്ന സമയത്ത് തന്നെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ മിക്സിയിലേക്ക് കൂടുതൽ മഞ്ഞ കളറ് വരില്ല. മിക്സി നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ഇപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിരിപ്പുണ്ട്. അത് നമ്മൾ തുടച്ചാലും അത് മാറില്ല. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ എല്ലാ ഭാഗത്തും ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വെക്കാം. വെച്ചതിന് ശേഷം വൃത്തിയാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ പഴയ ബ്രഷ് ഉണ്ടാവില്ലേ? ഞാനിപ്പോൾ ഇത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇതിലേക്ക് സോപ്പോ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ബ്രഷ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഉരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഉരയ്ക്കുകയാണെങ്കിൽ ചിലപ്പം മിക്സിയിൽ പോറൽ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ബ്രഷ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ഈ അഴുക്ക് നന്നായിട്ട് പോകുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് ഉണങ്ങി പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ ആ ലിക്വിഡ് ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ തന്നെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ അകമൊക്കെ വൃത്തിയാക്കാൻ ഈ ബ്രഷ് കൊണ്ട് നമുക്ക് പറ്റില്ല. കാരണം ഇതിൻ്റെ അടിയിലൊക്കെ എന്തായാലും ഓരോ നമ്മുടെ ഈ അരയ്ക്കുന്നതിൻ്റെ ഓരോരോ പാർട്ടിക്കിൾസ് കയറി ഇരിപ്പുണ്ട്. അപ്പം നമ്മളുടെ കയ്യിൽ ഈർക്കിലൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ആ ഈർക്കിൽ വെച്ചിട്ടൊക്കെ ഒന്ന് നന്നായിട്ട് കുത്തിക്കളയുക. ഇതുപോലെ ഈ ഹോളുണ്ടോ? ആ ഹോളിലും ഒക്കെ അഴുക്കുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന നാരങ്ങയുടെ തൊലിയില്ലേ? ഞാനിപ്പോൾ ആ തൊലി വെച്ച് തന്നെ ഇതിൻ്റെ മുകളിലൊന്ന് ഉരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് കുറച്ചുകൂടി ക്ലീൻ ആവുന്നുണ്ട്. ആ നാരങ്ങയുടെ ആ ഒരു നീര് ആ തോടിലുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ അരച്ചു കൊടുത്താൽ നന്നായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നു. സെൻസിറ്റീവ് സ്കിന്നുള്ളവരും അല്ലെങ്കിൽ എന്തെങ്കിലും സോപ്പിനും എന്തിനെങ്കിലുമൊക്കെ അലർജി ഉള്ളവരില്ലേ? കൈയൊക്കെ തൊലി പൊട്ടുക, അല്ലെങ്കിൽ ചൊറിയുക, പൊള്ളുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ എല്ലാ സൈഡും ഇതുപോലെ നന്നായിട്ട് നാരങ്ങയുടെ തൊലി വെച്ചിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇത് തുടച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് എത്രമാത്രം വൃത്തിയായെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടയ്ക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുക്കണം. ഇപ്പം തന്നെ നമുക്ക് ആ മിക്സിയുടെ ഒരു മാറ്റം കാണാം. നേരത്തെ നല്ല മഞ്ഞ കളറായിരുന്നു മിക്സിക്ക്. ഇപ്പം നന്നായിട്ട് ആ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാവില്ലേ? ലെക്സോ ഫെയറിയോ എന്താണെന്ന് വെച്ചാൽ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. 1-2 തവണ ഇതുപോലെ ലിക്വിഡിൽ മുക്കിയിട്ട് ഈ മിക്സിയിൽ അഴുക്കുള്ള ഭാഗത്ത് ഒന്ന് നന്നായിട്ട് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില ഭാഗത്തൊക്കെ ഈ ബ്രഷ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ചെറിയ ഈർക്കിലോ അല്ലെങ്കിൽ പിന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കുത്തിക്കളയാം. കഴിവതും നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് അതിൽ നിന്ന് കളയാതിരിക്കാൻ ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടല്ലേ അരയ്ക്കുന്നത്. അത് മിക്സിയിലേക്ക് വീണാൽ വെള്ളം മിക്സി ആണെങ്കിൽ എന്തായാലും അത് മഞ്ഞ കളറായി പോവും. ഇപ്പം നമ്മുടെ ലിക്വിഡ് വെച്ചുള്ള വൃത്തിയാക്കലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുക്കാം. നമ്മളിങ്ങനെ തുടച്ചിട്ട് ഈ തുണി കഴുകി 2-3 പ്രാവശ്യം കഴുകി ഇതുപോലെ തുടച്ചു കൊടുത്താൽ നന്നായിട്ട് ക്ലീൻ ആവും. പിന്നെ ഈ മിക്സിയുടെ താഴെയൊക്കെ 4 റബ്ബർ പോലെയില്ലേ 4 സൈഡിലും? അപ്പോൾ അതും ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം നമ്മുടെ മിക്സിയുടെ ക്ലീനിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഒരു ടിഷ്യൂ വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇപ്പം വെള്ളം മൊത്തത്തിൽ പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പം തന്നെ ഈ മിക്സി ഉപയോഗിക്കാൻ പാടില്ല.
കാരണം നമ്മൾ ഇതിലേക്ക് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടില്ലേ, നമ്മൾ കറണ്ടല്ലേ അത് യൂസ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. ഇത് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്കൊക്കെ ലിക്വിഡ് ഒഴിച്ചില്ലേ, അപ്പോൾ അതൊക്കെ നമുക്കൊരു ടിഷ്യൂ കൊണ്ടിട്ട് നന്നായിട്ടൊന്ന് ഒപ്പിയെടുക്കാം. നമ്മൾ ഒരുപാടൊന്നും ഒഴിച്ചില്ല, എന്നാലും നമ്മൾ ഇപ്പം യൂസ് ചെയ്യാതിരിക്കുക. ഇപ്പം നമ്മൾ രാത്രിയാണ് ക്ലീൻ ചെയ്തതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ രാവിലെയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ഒരു ഉച്ചയ്ക്ക് രാത്രിയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ സ്കിൻ കുറച്ച് സെൻസിറ്റീവ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബായ്.